ഇതിന്റെ വീതി എന്ന് പറയുമ്പോഴേക്കും ഏകദേശം 20 അടി വീതിയുണ്ട്, അതുപോലെ തന്നെ 15 അടി നീളമുണ്ട്, ഒരു 11 അടി പൊക്കമുണ്ട്. ഓക്കെ, ഇപ്പൊ കണ്ടോ വിളിച്ചാ വരുന്നേ. തൊമ്മ ബാ വന്നേ. യോ ഗുഡ് ബോയ്. എൻ്റെ ഷെൽഫിൽ ആരാ വന്നിരിക്കുന്നതെന്ന് നോക്കിയേ. ഞാനിവിടെ ഡോറ് തുറക്കാൻ പോവാണ്. ഡോറ് തുറന്നു കഴിയുമ്പോഴേക്കും അവൻ എന്നാ ചെയ്യുന്നത് നിങ്ങൾ കണ്ടോണേ. തൊമ്മ റെഡിയാണോ? ഓക്കെ. അപ്പോൾ നമ്മൾ ഇത് വെച്ചിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല, പക്ഷേ അതിൻ്റെ റീസൺ എന്താണെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇത് കണ്ടല്ലോ, നമ്മൾ തുറന്നു. തൊമ്മ ദേ നോക്കണം. തൊമ്മ വന്നേ ബാ. യെസ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ തൊമ്മൻ. ഞങ്ങൾ ഇവന് തൊമ്മ എന്നാണ് കേട്ടോ വിളിക്കുന്നത്. ശരിക്കും പൈനാപ്പിൾ കൊനൂർ എന്ന് പറയും. ഇവൻ നമ്മളുമായിട്ട് നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. തൊമ്മ അവിടെ ഇരുന്നു കേട്ടോ. കൂടിനകത്തിരുന്ന് മടുത്തു എന്ന് മൊത്തം. ഓക്കെ, ഇപ്പോൾ കണ്ടോ വിളിച്ചാ വരുന്നേ. തൊമ്മ ബാ വന്നേ. യോ ഗുഡ് ബോയ്. എടാ, നമ്മൾ ഇന്ന് എന്നാ വീഡിയോ ചെയ്യുന്നത് ഇവർക്ക് പറഞ്ഞു കൊടുക്കണോ തൊമ്മ? ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എൻ്റെ പേര് സെബിൻ സുരേഖ്. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഫിഷിംഗ് ഫ്രീക്സ്. അപ്പോൾ നമ്മൾ തൊമ്മനെ കണ്ടല്ലോ, നിങ്ങൾ തൊമ്മനെ ഇട്ട കൂട് കണ്ടല്ലോ അല്ലേ? തീരെ കുഞ്ഞു കൂടായിരുന്നു. നമ്മുടെ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞായിരുന്നു തൊമ്മനെ ഈ കുഞ്ഞു കൂട്ടിലിട്ട് വളർത്തരുതെന്ന്. പക്ഷേ തൊമ്മൻ ഫുൾ ടൈം ഞങ്ങളുടെ കൂട്ടത്തിലായിരിക്കും കേട്ടോ. അഴിച്ചു വിട്ടാലും ഇവൻ ചെയ്തുണ്ടോ ഇതുപോലെ എൻ്റെ ദേഹത്തും റൂമിലും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്തുണ്ടോ റൂമിന്റെ എയർ ഹോളൊക്കെ ഓരോ കവറൊക്കെ വെച്ച് അടച്ചു വെച്ചിരിക്കുകയാണ് ഇവൻ ഇറങ്ങിപ്പോയിരിക്കാനായിട്ട്. ഇറങ്ങിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ കാക്ക പിടിക്കും. അതുകൊണ്ട് നമ്മൾ അവനെ സേഫ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളപ്പോൾ തൊമ്മനെ ഈ ഒരു കുഞ്ഞു കൂട്ടിൽ നിന്ന് വലിയൊരു കൂട്ടിലേക്ക് മാറ്റാൻ പോവാണ്. കൂടെന്ന് പറയാൻ പറ്റത്തില്ല, ഇത് വലിയൊരു നാച്ചുറൽ ഹാബിറ്റാറ്റ് ആണ് കേട്ടോ. അത് കാണിച്ചു തരാം. അതിന് മുമ്പ് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഈ ഒരു സാധനം എന്തിനാണ്. ഇത് ഇട്ടില്ലെങ്കിൽ ഇവൻ സ്വന്തമായിട്ട് ഇറങ്ങിപ്പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇത് ഇങ്ങനെ ഒരു സാധനം ഇട്ട് ലോക്ക് ചെയ്യുന്നത്. ഈ ഇരിക്കുന്ന അവന്റെ കൂടിന്റെ ബാക്കി പണിയാണ് കേട്ടോ. ഞാൻ മെയിൻ സാധനം കാണിച്ചു തരാം. ഇതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊമ്മൻ ഇതുവരെ കണ്ടിട്ടില്ല അവന്റെ കൂട്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മൾ തൊമ്മനെയും കൂട് കാണിക്കാൻ വേണ്ടി പോകുന്നത്. തൊമ്മ റെഡിയാണോ? തൊമ്മന്റെ കൂട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ കാണുന്നതാണ് അവൻ്റെ പുതിയ കൂട് കേട്ടോ. ഇതിനെ കൂടെന്ന് വിളിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം അടുത്ത ക്വസ്റ്റൻ ആണ്. നിങ്ങൾ ജസ്റ്റ് കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്തേക്ക്. ഇതിന്റെ വീതി എന്ന് പറയുമ്പോഴേക്കും ഏകദേശം 20 അടി വീതിയുണ്ട്, അതുപോലെ തന്നെ 15 അടി നീളമുണ്ട്, ഒരു 11 അടി പൊക്കമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഡോറിൽ കൂടെ അകത്തേക്ക് കയറും. ഇപ്പോൾ ഡോറിൽ കൂടെ അകത്തോട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം കൂടെ ഞാൻ ഏകദേശം 5.5 അടിയാണ്. അപ്പോൾ എൻ്റെ പകുതി അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. ഇതിന്റെ ഹൈറ്റ് ഒരു 10 അടി ഹൈറ്റ് ഉണ്ട്. അപ്പോൾ തൊമ്മൻ ഇതിനകത്തേക്ക് അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ അവന് നന്നായിട്ട് പറക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. നമ്മൾ ഇതിനകത്ത് ഫുള്ള് മരവും ചെടിയൊക്കെ വെച്ച് നിറയ്ക്കും. അപ്പോൾ ഒരു ചെറിയൊരു കാട് പോലെ ആക്കി എടുക്കും. അതുപോലെ തന്നെ നമ്മുടെ കുളത്തിൽ ഇഷ്ടം പോലെ കോഴിക്കാർ പോലത്തെ മീനുകളുണ്ട്, നിറച്ച് മീനുണ്ട്. എനിക്ക് തോന്നുന്നു 10-50-60 മീനുകളുണ്ട്. മൊത്തത്തിൽ ഒരു നാച്ചുറൽ ഹാബിറ്റാറ്റ് പോലെ ആക്കി എടുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇതിന് മൊത്തമായിട്ട് നമ്മൾ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ കൂട് പണിയാനായിട്ടും കുളം പണിയാനായിട്ടും പിന്നെ അതിലത്തെ മീനിനെ മേടിച്ചതും തൊമ്മനെ മേടിച്ചതൊക്കെ വലിയൊരു എമൗണ്ട് ആണ്. അത് നമ്മൾ അടുത്ത എപ്പിസോഡിൽ, അതായത് പാർട്ട് 2 ഇതിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരാം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂട് എങ്ങനെയാണ് നമ്മൾ പണിതെന്ന്. അപ്പോൾ എന്താണ് നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കണ്ടല്ലോ, അപ്പോൾ നമ്മൾ കൂടിന്റെ പണി തുടങ്ങിയിട്ടില്ല. ഇത് കണ്ടോ, പണി തുടങ്ങുന്നതിന് മുമ്പുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ചേട്ടനാണ് കേട്ടോ പണി. ചേട്ടനോട് ചോദിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാവും. ചേട്ടാ ഇത് പണിയാണ്ട് എത്ര ദിവസം വേണ്ടി വരും? ഏകദേശം ഒരാഴ്ചത്തെ താമസം വരും. ഒരാഴ്ചത്തേക്ക് മഴ ഇല്ലെങ്കിൽ കേട്ടോ. കാരണം ഇപ്പൊ നിങ്ങൾ കണ്ടത് ഇപ്പൊ ഫുള്ള് മഴയൊക്കെ ആയിരുന്നു. മഴ ഇല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് തീരും. അപ്പൊ നമ്മൾ ആദ്യം എന്നാ ചെയ്യാൻ പോകുന്നത്? ആദ്യം നമ്മൾ ഇതിന്റെ സൈഡിലെ ഫ്രെയിമുകൾ ചെയ്യാണ്. അത് പുറത്ത് വെച്ച് വെൽഡ് ചെയ്തിട്ടാണ് നമ്മൾ പുറത്ത് വെച്ച് വെൽഡ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നത് ഫിറ്റ് ചെയ്യുന്നത്. ഓക്കെ. അതുപോലെ തന്നെ ഇതിന്റെ ഉണ്ടാക്കുന്ന പൈപ്പിന്റെ കനമൊക്കെ ഒന്ന് പറഞ്ഞേക്കാവും. ഫ്രെയിം വരുന്നത് 1 ഇഞ്ച് സ്ക്വയർ പൈപ്പാണ്. ഫ്രെയിം വരുന്നത്. ഓക്കെ. ഫില്ലറായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ 2 ഇഞ്ച് റൗണ്ട് പൈപ്പാണ്. അത് 8 അടി പൊക്കത്തില്ല. 8 അടി പൊക്കം. ഇരിക്കുന്നതിന്റെ മേളിൽ നിന്ന് 8 അടി പൊക്കം. 1 ഇഞ്ച് 1/2 ഇഞ്ച് നെറ്റാണ്. ഒന്നക്കര നെറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത് അല്ലേ? അപ്പൊ നമുക്ക് എന്തായാലും പണി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു കൂട് പണിയാനായിട്ട് ഏകദേശം 15 ദിവസം സമയം എടുത്തു. ഞാൻ നിങ്ങൾക്ക് അത് 10 മിനിറ്റ് കൊണ്ട് കാണിച്ചു തരാം ഇവരെങ്ങനെയാണ് ഈ കൂട് പണിതതെന്ന്. അതിന് ആദ്യം ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ഇഞ്ച് സ്ക്വയർ പൈപ്പിൽ അവർ 1 നെറ്റ് വെച്ചിട്ട് സൈഡ് കവർ ചെയ്യാനുള്ള ബോക്സുകൾ ഉണ്ടാക്കിയെടുക്കുവാണ്. നമ്മുടെ കൂടിന്റെ ഹൈറ്റ് 8 അടിയാണ്. നമ്മൾ എടുത്തിരിക്കുന്ന നെറ്റിന്റെ ഒരു റോളിന്റെ വീതി എന്ന് പറയുന്നത് 8 അടിയാണ്. അപ്പം നമുക്ക് ഒട്ടും നെറ്റ് വേസ്റ്റ് ആവുന്നില്ല. അപ്പോൾ ഒരു സൈഡിന്റെ പണി കഴിഞ്ഞിട്ടുണ്ടോ. ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ നോക്കി അറിയാം, ഇതിന്റെ ഈ സൈഡ് ഇച്ചിരി പൊങ്ങിയായിരിക്കുന്നത് കണ്ടോ. അപ്പൊ ഇത് 8 അടിയാണ്. ഇപ്പൊ 4 അടി വെച്ച് അവർ കട്ട് ചെയ്ത് വെച്ചേക്കാണ് എടുത്തോണ്ട് പോകാൻ എളുപ്പത്തിന്. അപ്പൊ അവിടെ കൊണ്ട് വെച്ചതിന് ശേഷം ഇതിന്റെ മേളിൽ എടുത്ത് വെച്ച് വെൽഡ് ചെയ്യും. ഇതിന്റെ നടുഭാഗം ഇച്ചിരി പൊങ്ങിയായിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സ്ലോപ്പ് വരും. അതുപോലെ തന്നെ ഇവിടെ ഓപ്പണിംഗ് ഇട്ടിരിക്കുന്നത് നമ്മൾ 6 അടി വീതിയിൽ വലിയൊരു ഡോർ വെക്കുന്നുണ്ട്, സ്ലൈഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നമുക്ക് എന്തെങ്കിലും കിളിക്കൂടിനകത്തേക്ക് കയറ്റണമെങ്കിൽ അങ്ങനെ ഒരു ഡോർ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പൊ ഇതുപോലെ ഇനി 4 സൈഡും കൂടെ ചെയ്യണം കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തീരുമെന്ന് ഓർത്താണ് പണി. പക്ഷേ ശരിക്കും പണി ഒത്തിരി ഡിലേ ആയിപ്പോയത്. വേറെ ഒന്നും കൊണ്ടല്ല, മഴയായിരുന്നു. ഇടയ്ക്കെല്ലാം മഴ പെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് പണി നിർത്തേണ്ടി വന്നു. ഇടയ്ക്കാണെങ്കിൽ അവർ കുടയൊക്കെ എടുത്ത് വെച്ചിട്ടാണ് പണിത്. അങ്ങനെ ഒത്തിരി ഡിലേ വന്നു നമുക്ക്.
നിങ്ങൾ വേറെ കാര്യം ശ്രദ്ധിച്ചെന്ന് അറിയത്തില്ല, ഇവർ ഈ 8 അടി ഒരുമിച്ചാണ് വെൽഡ് ചെയ്യുന്നത്. പക്ഷേ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നടുക്ക്, അതായത് 4 അടിക്ക് അവർ 2 പൈപ്പ് ഇട്ടിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷർമെൻറ്റിൽ വ്യത്യാസം വരാതിരിക്കാനായിട്ടും വെൽഡ് ചെയ്തതിന് ശേഷം ആ 4 അടി വെച്ചിട്ട് അവർ കട്ട് ചെയ്യും. എന്നിട്ട് എടുത്ത് മാറ്റി വെക്കാൻ എളുപ്പമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് എടുത്ത് കൂടിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോകാൻ എളുപ്പമുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മുടെ നെറ്റിന്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതായത് സൈഡെല്ലാം ആയിട്ടുണ്ട്. ഇനി മേള് ചെയ്യുന്നത് ഇതെല്ലാം ഫിക്സ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് അവിടെ മേള് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതിൽ ഫുള്ള് പ്രൈമർ അടിച്ചിട്ട് പെയിന്റ് അടിക്കാൻ പോവാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കിളിക്കൂട് ആകുമ്പോഴേക്കും ഇത് പെട്ടെന്ന് ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതിൽ മഴയും വെയിലും ഒക്കെ കൊണ്ട് ഫുൾ ടൈം ഇരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ മാക്സിമം സേഫ് ആയിട്ടും ഏറ്റവും പ്രൊട്ടക്റ്റീവ് ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് നമ്മുടെ എല്ലാ പീസിലും നന്നായിട്ട് പ്രൈമർ അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് പെയിന്റ് അടിക്കാൻ പോവാണ്. പെയിന്റ് അടിക്കുന്നതിന് പ്രൈമർ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി പെയിന്റ് അടിക്കണമെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് കയറ്റി വെക്കണം. അപ്പോൾ നമ്മൾ ബ്ലാക്ക് കളർ പെയിന്റ് ആണ് അടിക്കുന്നത് കേട്ടോ. അങ്ങനെ ഏകദേശം 15 ദിവസം കൊണ്ടാണ് നമ്മൾ പെയിന്റിന്റെ പണി തീർത്ത് കേട്ടോ. 15 ദിവസം ഒന്നും വേണ്ടാത്തതാണ്. പക്ഷെ എന്നെ പറ്റി വെച്ചാൽ മഴ നമ്മളെ ചതിച്ചു. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് 4 സൈഡ് ആയിട്ടുണ്ട്. അപ്പോൾ 4 സൈഡ് എടുത്ത് വെച്ചിട്ട് ഇന്ന് വെൽഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 4 സൈഡ് വെൽഡ് ചെയ്തതിന് ശേഷമാണ് മേളിലത്തെ വെൽഡ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇത് വെച്ചാലേ ഉള്ളൂ പണി ഇനി ബാക്കി ഫ്രണ്ടിലേക്ക് പോകത്തുള്ളൂ. അങ്ങനെ എടുത്ത് വെക്കുന്നതിന് മുമ്പ് ഇവരെ കുറേ ദിവസമായല്ലോ പണി ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ എന്തെങ്കിലും ബെൻഡോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നിവർത്തി വിടുവാണ്. നിങ്ങൾ ഈ കാണുന്നത് പകുതി പീസാണ് കേട്ടോ. ഇത്രയും വലുതാന്ന് ഓർത്തില്ല. അയ്യോ, കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആണ് അതിന്റെ ഒരു ഇത് മനസ്സിലായത്. അടിപൊളി. ഇത്ര ഓർത്തില്ല അല്ലേ? ഇപ്പോഴാണ് ഷേപ്പ് കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടിൻ്റെ ഏകദേശം ഒരു രൂപം ഞാൻ മനസ്സിലാക്കി തരാം. ഇത് കണ്ടോ, നമ്മൾ ഒരു സൈഡിൽ 4 അടി ഹൈറ്റ് ആണ് കേട്ടോ. 4 6 അടി ഹൈറ്റ് വരും ടോട്ടൽ. നമ്മൾ ആ സൈഡ് ഫുള്ള് ഫിറ്റ് ചെയ്തു. അപ്പോൾ ടോട്ടൽ ഹൈറ്റ് എന്ന് പറയുന്നത് അത്രയും വരും. ഏകദേശം 10.5 അടി അല്ലെങ്കിൽ 11 അടി ഹൈറ്റ് വരും. നമ്മൾ ആ സൈഡും കൂടെ ഇനി ഫിറ്റ് ചെയ്യുവാണ്. വേണമെങ്കിൽ 2 ദിവസം ഇതിനകത്ത് കിടക്കുകയൊക്കെ ചെയ്യാം അല്ലേ? ഒരാൾക്ക് വേണമെങ്കിൽ ടെൻ്റ് ഒക്കെ ഇട്ടിനകത്ത് താമസിക്കുന്ന നല്ല രസമായിരിക്കും. പിന്നെ ഗൈസ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമുണ്ട്. നമ്മൾ കൂട് പണിതുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമ്മൾ 2 കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ കാർപ്പ് നാച്ചുറലായിട്ട് ബ്രീഡ് ആയിട്ടുണ്ട്. 2 കുഞ്ഞുങ്ങളെ കണ്ടു. അതിൻ്റെ ക്ലിപ്പ് ഞാൻ പറ്റുവാണെങ്കിൽ ഈ സമയത്ത് ആഡ് ചെയ്യാം, കിട്ടുവാണെങ്കിൽ. പപ്പയുടെ തല്ല പറയുന്നത്, ആ ചേട്ടൻ്റെ അടുത്താണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സൈഡ് നമ്മൾ സെറ്റ് ചെയ്തു. ഇനിയിപ്പം ഈ സൈഡാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇതിന് 2 എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ലെവൽ അഡ്ജസ്റ്റ് ചെയ്യുവാണ്. ലെവൽ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷമാണ് വെൽഡ് ചെയ്യുന്നത് കേട്ടോ. ജിനോജൻ ഭയങ്കര ഹിന്ദിയാണ് കേട്ടോ. എത്ര നാളുകൂടി ഹിന്ദി വരുന്നത്? ബോംബെയിൽ നിന്നിട്ട് ഹിന്ദി സംസാരിക്കാൻ അവസരം കിട്ടിയപ്പോഴേക്കും കിളിക്കോടിന്റെ ഓർമ്മയ്ക്കായിട്ട് ജിനോശേഷൻ കൈ രക്തം ചിന്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ അവസാനത്തെ പീസാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. നമ്മൾ ബാക്കി എല്ലാ പീസും എടുത്ത് വെച്ചു. ഇതും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ താഴത്തെ ഫുള്ള് കംപ്ലീറ്റ്, അത് കാണിച്ചു തരാം. ബാക്കി എല്ലാ സൈഡും കംപ്ലീറ്റ് ആയി. കംപ്ലീറ്റ് അല്ല, ഫ്രെയിം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവസാനത്തെ ഫ്രെയിം എടുത്ത് വെക്കുകയാണ് കേട്ടോ. കാരണം ഇതിന് ഇത്രയും വലിപ്പം ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. കാരണം ഓരോ സ്റ്റേജ് കഴിയുമ്പോൾ ഇതിൻ്റെ വലിപ്പത്തിനെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ കൂടിൻ്റെ പണി എവിടം വരെയാണ് വന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമുക്കിനി കുറച്ച് കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. അതായത് മേള് കവർ ചെയ്യുക, അതുപോലെ തന്നെ ഇവിടെ 2 ഡോർ വെക്കുക. 2 ഡോർ എന്തിനാണെന്ന് എല്ലാവർക്കും ഡൗട്ട് കാണുമായിരിക്കും. അതറിയണമെങ്കിൽ നമ്മുടെ പാർട്ട് 2 വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അവിടെ ഒരു സ്ലൈഡിംഗ് ഡോർ വെക്കുന്നുണ്ട്. കാരണം നമുക്ക് എന്തെങ്കിലും വലിയ സാധനങ്ങൾ അകത്തേക്ക് കയറണമെങ്കിൽ ഒരു വലിയ ഡോർ വേണം. അതുകൂടാതെ പാർട്ട് 2 നമ്മൾ നമ്മുടെ തൊമ്മനെ ഇതിനകത്ത് അഴിച്ചു വിടുന്നുണ്ട്. അതിനുശേഷം തൊമ്പൻ്റെ വീട് ഇതായിരിക്കും കേട്ടോ. നമ്മൾ അകത്തേക്ക് വെക്കുന്നില്ല. അവൻ കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് ഇവിടെ പറഞ്ഞ് നടക്കട്ടെ. അപ്പോൾ ഇതെല്ലാം മിസ് ചെയ്യാതെ കാണാതിരിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ താങ്ക് യു സോ മച്ച്. നമ്മുടെ അടുത്ത വീഡിയോ ഉടനെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ താങ്ക് യു സോ മച്ച്. നമ്മൾ അന്നേ പറഞ്ഞായിരുന്നു തൊമ്മനൊരു കൂട് പണിയുന്ന കാര്യം അല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ എന്തെങ്കിലും പറയാനുണ്ടോ സബ്സ്ക്രൈബേഴ്സിനോട്? അപ്പോൾ തൊമ്മന് ഈ കൂട്ടിൽ നിന്നും ഇതിനേക്കാളും വലിയൊരു കൂട്ടിലേക്ക് നമ്മൾ ഇത് മൊത്തത്തിൽ നമ്മൾ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചു. ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലോ. പക്ഷെ നമ്മൾ നിൽക്കുന്നുണ്ടായി. നമ്മൾ കുളിക്കണം അമ്മ. ഇവിടെ ഒരുത്തൻ വാഷ് ബേസിനെ കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കാൻ നോക്കണ്ട. ഞാൻ പൈപ്പ് തുറന്നു കൊടുത്തോടെ. ലവ്സ് വാട്ടർ ബേബി. ഓ എനിക്ക് വയ്യ. അപ്പം നമ്മളിതേ മഞ്ഞക്കൂരിനെ നമ്മൾ കവറിലേക്ക് ഇടുവാണ്. നമ്മളിന്ന് ബക്കറ്റ് എടുത്തില്ല, ബക്കറ്റ് എടുക്കാൻ മറന്നുപോയി. നമ്മൾ ആ കൂട്ടത്തിൽ ചേച്ചി ഇതാ ഇവിടുന്ന് തലേപ്പൊട്ടൻ പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ തലേപ്പൊട്ടൻ മാനത്തുകണ്ണി എന്നൊക്കെ പറയും. ഊരി കഴിച്ച്. അപ്പോൾ ഇവന് നമുക്ക് നമ്മുടെ അരാപ്പേമി കൊടുക്കാം കേട്ടോ.